ഇന്നത്തെ വിഷു സ്പെഷ്യലില് നമുക്കൊരു ഓലനാക്കാം. ഇപ്പം നിങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ടാവും ഈ ഓലനും സാമ്പാറെല്ലാം വെക്കാൻ അറിയാത്തവരുണ്ടോയെന്ന്. എല്ലാവർക്കും വെക്കാൻ അറിയുന്ന തന്നെ, എന്നാലും ഞാൻ എങ്ങനെയാന്ന് വെക്കലെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വെക്കലെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓലനി കുമ്പളങ്ങ വേണം, പച്ചക്കായ് വേണം, പയർ വേണം. കുമ്പളങ്ങയില്ലേ ഈ ഒരു ഷേപ്പിൽ ഇത്ര വണ്ണത്തിൽ മുറിക്കണം. അതുപോലെ അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റെല്ലാം നല്ല വൃത്തി കളയണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഓലം പുളിക്കും. പച്ചക്കായിലെ തോല് വൃത്തി കളഞ്ഞിട്ട് അത് വട്ടത്തിൽ മുറിച്ചിടാം, പയറും മുറിച്ചിടാം. ഇനി നമുക്കില്ലേ ഇത് കവിയിട്ട് അടുപ്പത്ത് വെക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ കുക്കറിലും വെക്കാം. ഞാനെന്തായാലും ഇന്ന് കുക്കറിൽ വെക്കുന്നില്ല, എന്താ അറിയാം ഇത് നല്ല നാടൻ കുമ്പളങ്ങയാണ്. അപ്പോൾ അടുപ്പത്തുനിന്ന് തന്നെ ആയാലും വേഗം വേവും. ഇനി ഇതിലേക്കില്ലേ കുറച്ച് നല്ലോണം പച്ചപ്പറങ്കി മുറിച്ചിടണം. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരുപാട് വെള്ളം വേണ്ട, എന്താ വെച്ചാൽ കുമ്പളങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളം വരും. പിന്നെ അതേപോലെ അടുപ്പത്ത് വെക്കുമ്പോൾ ഞാനതിൽ ഉപ്പിട്ടിട്ടാ, കുറച്ച് വെന്തിട്ടാകുമ്പോഴേ ഉപ്പിടുന്നില്ലോ. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെക്കാം. ഇനി ഇല്ലേ നമുക്ക് ഓലനി കൂട്ടേണ്ട തേങ്ങാപ്പാലെടുക്കണം. ഇതിപ്പം ഒരു മുറി തേങ്ങയുണ്ട്. അപ്പോൾ ഈ ഓലനി കൂട്ടേണ്ട തേങ്ങാപ്പാലെടുക്കുമ്പോഴേ ഒട്ടും വെള്ളം കൂട്ടണ്ട. കൂട്ടാത്ത തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഓല നല്ല കട്ടിയും നല്ല ടേസ്റ്റും ഉണ്ടാവുമല്ലോ. നമ്മളെ കഷ്ണമെല്ലാം നല്ലതായിട്ട് വെന്തു. ഇനി അതിലേക്ക് കുറച്ച് കരിയാമ്പിലി ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇളക്കി മിക്സാക്കിയിട്ട് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചപാട് ഓലൻ അടച്ച് വെക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ മണമെല്ലാം പോകുന്നതെന്ന് പറയൽ. അപ്പോൾ നമ്മൾ ഓലൻ നല്ല പാകത്തിലായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കൂട്ടാനാണ് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച കുമ്പളങ്ങ ഓലൻ. നിങ്ങൾക്കെല്ലാം ഓലൻ ഇഷ്ടമാണോ അല്ലയോ എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ.